നമ്മളിന്ന് ഷവോമിയുടെ Redmi 9 എന്ന മോഡലിന്റെ അൺബോക്സിംഗും അതിന്റെ ഫ്യൂച്ചേഴ്സിനെ കുറിച്ചുള്ള ചെറിയ വിവരണവുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ചെയ്യാൻ പോകുന്നത്. ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാണ് നമ്മുടെ Redmi 9 എന്ന മോഡൽ. ഇതിന്റെ ഡിസൈൻ വന്നിരിക്കുന്നത് പ്ലാസ്റ്റിക് ഡിസൈൻ ആണ്. ബാക്ക് സൈഡ് 4 ക്യാമറ പോലെ തോന്നിക്കുന്ന രീതിയിലാണ് ഇതിന്റെ ക്യാമറ സെറ്റപ്പ് കൊടുത്തിരിക്കുന്നത്. പക്ഷെ 2 ക്യാമറയേ ഉള്ളൂ ഇതിൽ. 13 മെഗാ പിക്സലിന്റെ മെയിൻ ക്യാമറയും 2 മെഗാ പിക്സലിന്റെ ഒരു ഡെപ്ത് സെൻസറാണ് ഇതിൽ വന്നിട്ടുള്ളത്. പിന്നെ ഒരു ഫ്ലാഷ് ലൈറ്റ്, പിന്നെ ഒരു ക്യാമറയാണെന്ന് തോന്നിക്കുന്ന രീതിയിൽ ഒരു ഇതും കൊടുത്തിട്ടുണ്ട്. അതാണ് ഇതിന്റെ ബാക്ക് ഡിസൈൻ വരുന്നത്. അപ്പൊ നമുക്കിതൊന്ന് ഓണാക്കി നോക്കാം. ഈ ഫോണിൻ്റെ ഒരു പ്രത്യേകത, ഷവോമിയുടെ MIUI 12 വെർഷനിൽ ഇറങ്ങുന്ന ആദ്യത്തെ ഫോണാണ് Redmi 9. അതുകൊണ്ട് തന്നെ വളരെ മികച്ചൊരു സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് തന്നെ നമുക്ക് ഈ ഫോണിൽ പ്രതീക്ഷിക്കാം. .53 IPS LCD സ്ക്രീനോട് കൂടിയ HD+ ഡിസ്പ്ലേ ആണ് കമ്പനി ഈ ഫോണിന് നൽകിയിരിക്കുന്നത്. Redmi 9ന്റെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം വരുന്നത് Android V10 ആണ്. അതുപോലെ തന്നെ ഇതിൻ്റെ പ്രൊസസ്സർ ഒരു മീഡിയം പ്രൊസസ്സറാണ്. MediaTek Helio G35 പ്രൊസസ്സറാണ് ഇതിൽ നൽകിയിരിക്കുന്നത്. വലിയ ഗെയിമുകൾക്കൊക്കെ ചെറിയ ലാഗ് വരാൻ സാധ്യതയുണ്ടെങ്കിലും ചെറിയ ഗെയിമുകളൊക്കെ വളരെ സ്മൂത്തായി തന്നെ പ്ലേ ചെയ്യാവുന്ന ഒരു പ്രൊസസ്സറാണ് MediaTek Helio G35. നല്ലൊരു ബാറ്ററി ബാക്കപ്പ് ലഭിക്കാവുന്ന രീതിയിൽ 5000 mAh വലിയൊരു ബാറ്ററി തന്നെ ഇതിൽ നൽകിയിരിക്കുന്നു. 13 മെഗാ പിക്സലിൻ്റെ മെയിൻ ക്യാമറയും 2 മെഗാ പിക്സലിൻ്റെ ഡെപ്ത് സെൻസറുമാണ് ബാക്ക് ക്യാമറയിൽ നൽകിയിരിക്കുന്നത്. 5 മെഗാ പിക്സലിൻ്റെ സെൽഫി ക്യാമറയിൽ അത്യാവശ്യം മോശമല്ലാത്ത രീതിയിലുള്ള സെൽഫി ഫോട്ടോകൾ തന്നെ നമുക്ക് എടുക്കാവുന്നതാണ്. രണ്ട് സിം കാർഡുകളും ഒരു മെമ്മറി കാർഡും ഒരേ സമയം യൂസ് ചെയ്യാമെന്നുള്ളത് ഈ ഫോണിൻ്റെ ഒരു ഗുണം തന്നെയാണ്. ഫോണിൻ്റെ ഫേസ് അൺലോക്ക് സിസ്റ്റം കുറച്ച് സ്ലോ വരുന്നുണ്ടെങ്കിലും ഫിംഗർ പ്രിൻറ്റ് സ്കാനർ വളരെ വേഗത്തിൽ അൺലോക്ക് ആവുന്ന രീതിയിലാണ് കമ്പനി കൊടുത്തിരിക്കുന്നത്. 8999 രൂപയാണ് ഇതിൻ്റെ 4GB 64 വേരിയൻറ്റിൻ്റെ പ്രൈസ് വരുന്നത്. അതുപോലെ തന്നെ 4GB 128ൻ്റെ പ്രൈസ് റേഞ്ച് വരുന്നത് 9999 രൂപയാണ്. ഫാസ്റ്റ് ചാർജിങ് സംവിധാനം ഇല്ലാത്തതും അതുപോലെ തന്നെ പഴയ മോഡൽ മൈക്രോ USB ടൈപ്പ് ചാർജിങ് പോർട്ടും ഈ ഫോണിന് ചെറിയൊരു നെഗറ്റീവ് നൽകുന്നുണ്ടെങ്കിലും 9000 രൂപയ്ക്ക് ലഭിക്കുന്ന ഫോണുകളിൽ വളരെ മികച്ചൊരു ഫോൺ തന്നെയാണ് ഷവോമിയുടെ Redmi 9 എന്ന ഈ മോഡൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ തൊട്ടടുത്തുള്ള നോട്ടിഫിക്കേഷൻ ബെല്ലിലൂടെ ഇനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോയിലൂടെ കാണാം. അതുവരേക്കും ബൈ.